ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ മഴ പെയ്തപ്പോൾ തോടിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. ഈ തോടൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ട്. തോട് വെള്ളം കയറിയിട്ടുണ്ട്. കുറച്ച് മുന്നേ മഴ പെയ്തപ്പോൾ വെള്ളം കയറിയായിരുന്നു. എന്നിട്ട് മഴ താന്നപ്പോൾ വെള്ളം അതുപോലെ വറ്റിയായിരുന്നു. അപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്തു. അപ്പോൾ ഇന്നലെ മഴ പെയ്തപ്പോൾ വീണ്ടും തോട് ഫുള്ള് കയറിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് നടന്നു വരുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു ചേര ഓടിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചത് കൊണ്ട് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഈ പാമ്പിനെ പാമ്പ്, ചേര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് ഈ വെള്ളത്തിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ അതെ ഇത്രയാണ് ഈ ഭാഗം മാത്രം നമുക്ക് നടക്കാൻ പറ്റുന്നത്. ഇപ്പോൾ അവിടെ അത്രയും നല്ല വെള്ളമായതുകൊണ്ട് ഇനിയിപ്പോൾ നടക്കാൻ പറ്റത്തില്ല. കണ്ടോ, ഇവിടെ നമ്മൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നിന്ന് ഏകദേശം നല്ല പൊങ്ങിയെന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശമൊക്കെ ഒന്നായേ ഉള്ളൂ. അപ്പം ഞാൻ കരുതി ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. ഇന്നലെ നല്ല മഴയല്ലായിരുന്നു, ഇവിടെയൊക്കെ മഴ പെയ്തു എന്നറിയില്ല. നമ്മളിവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്തു. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വിചാരിച്ചു. ലച്ചു എണീറ്റിട്ടില്ല, അല്ലെങ്കിൽ ലച്ചുവിടെ വീഡിയോയിലുണ്ടായിരുന്നേനെ. ലച്ചു നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്ന് വിജയദശമിയാണ്, അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഇത് ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചു. ബൈ ബൈ. വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.